Hello friends, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് BLDC ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ബജാജ് എന്ന കമ്പനിയുടെ സീലിംഗ് ഫാൻ ആണ്. ഈ ഫാനിന്റെ അൺബോക്സിംഗും ടെസ്റ്റിംഗുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോക്ക് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക, കൂടാതെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തു വെക്കുക. നമ്മൾ ഈ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താൻ കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ, അതായത് ഇപ്പോൾ ചൂടുകാലമായല്ലോ, ചൂടുകാലമാകുമ്പോൾ നമ്മൾ ഏറ്റവും ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രിക്കൽ ഉപകരണമാണ് ഫാൻ. ഏത് ഫാനായാലും നമ്മൾ കൂടുതൽ ടൈം ഉപയോഗിക്കുന്ന ഒരു ടൈമാണ് ഈ വേനൽ കാലങ്ങളിൽ. ഈ ഒരു വേനൽ കാലങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് സീലിംഗ് ഫാൻ ഉപയോഗിക്കാറുണ്ട്. ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ കറണ്ട് ബില്ല് ഈ ഒരു സമയങ്ങളിൽ കൂടാൻ ചാൻസ് കൂടുതലാണ്. ഈ ഒരു ടൈമിൽ കറണ്ട് ബില്ല് കൂടാൻ നമ്മുടെ സാധാ ഫാനുകൾ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. ആയതുകൊണ്ട് ഇങ്ങനെ ഒരു BLDC ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫാൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് 1/3 കറണ്ട് ബില്ല് കുറക്കാൻ സാധിക്കും. ഈ ഒരു സമയങ്ങളിൽ മിക്കവാറും നമ്മൾ പഴയ ഫാനുകൾ മാറ്റുകയും പുതിയ ഫാനുകളൊക്കെ വാങ്ങി വെക്കാറുമുണ്ട്. അങ്ങനെ ഒരു പുതിയ ഫാൻ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും BLDC ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഫാനുകൾ വാങ്ങാൻ മാത്രം ശ്രമിക്കുക. ഇങ്ങനെ ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫാൻ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 60-65% നിങ്ങൾക്ക് കറണ്ട് ബില്ല് സേവ് ചെയ്യാൻ സാധിക്കും. സാധാരണ ഒരു ഫാൻ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം 70 വാട്ട്സ് മുതൽ അതിൻ്റെ കാലപ്പഴക്കം കൂടുന്തോറും ഒരു 100 വാട്ട്സ് വരെയൊക്കെ വരാറുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടുന്ന ഈ ബജാജ് എന്ന കമ്പനിയുടെ BLDC ഫാന് നമുക്ക് ഏകദേശം 3 വാട്ട്സ് മുതൽ 32 വാട്ട്സ് വരെയാണ് അത് മാക്സിമം എടുക്കുന്ന അതിൻ്റെ വാട്ട്സ്. ഇങ്ങനെ ചെറിയ വാട്ട്സിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു നോർമൽ ഫാനിൻ്റെ വാട്ട്സിൽ നമുക്ക് BLDC ഫാനുകൾ 3 ഫാനുകളോളം നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. മാത്രവുമല്ല ഇൻവെർട്ടറിലൊക്കെ നമുക്ക് ഈ ഫാന് കുറേ ബാക്കപ്പ് ടൈമിലായി നമുക്ക് ഫാന് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. കാരണം കുറഞ്ഞ വാട്ട്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സമയം ഇൻവെർട്ടറുകളിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. BLDC എന്ന് പറഞ്ഞാൽ ബ്രഷ്ലെസ് ഡയറക്റ്റ് കറന്റ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം വരുന്നത്. BLDC ടെക്നോളജിയെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ തന്നെ മുമ്പൊരു വീഡിയോ BLDC ടെക്നോളജി വർക്ക് ചെയ്യുന്ന ഒരു ഹാവൽസ് എന്ന കമ്പനിയുടെ സീലിംഗ് ഫാനിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ടെക്നിക്കൽ വശം കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ പോയി കണ്ട് മനസ്സിലാക്കുക. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ബജാജ് എന്ന കമ്പനിയുടെ സീലിംഗ് ഫാനിൻ്റെ അൺബോക്സിലേക്ക് കടക്കാം. ഇങ്ങനെ ഒരു സാധാ നോർമൽ ബോക്സിലാണ്, നമ്മൾ സാധാ നോർമൽ ഫാനൊക്കെ വാങ്ങുന്ന അതേ ഒരു ക്വാളിറ്റിയിലുള്ള ബോക്സിൽ തന്നെയാണ് ഈ ഫാനും വന്നിട്ടുള്ളത്. സൈഡുകളിലൊക്കെ ആയി ബജാജിൻ്റെ പേര് മെൻഷൻ ചെയ്തതായിട്ട് വലുതായിട്ട് നമുക്ക് കാണാം. പിന്നെ അതേപോലെ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ചെറിയ ഇൻസ്ട്രക്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പോയിൻ്റായിട്ട് കാണുന്നത് 57% നമുക്ക് പവർ സേവിക്കാം, അതായത് കറണ്ട് ബില്ല് ലാഭിക്കാം എന്നാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സൈലൻറ്റ് BLDC മോട്ടോറിൻ്റെ പരസ്യം കൊടുത്തിട്ടുണ്ട്, അതായത് മോട്ടോർ വളരെ സൈലൻ്റ് ആണെന്ന് പറഞ്ഞു. പിന്നെ ഒരു 5 ഇയർ വാറൻറ്റി കൊടുത്തിട്ടുണ്ട്. ഓൺ മോട്ടോറിനാണ് 5 ഇയർ വാറൻറ്റി കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഹൈ സ്പീഡ് ബാഡ്ജിങ് ഉണ്ട്. പിന്നെ അതേപോലെ 2 ഇയർ ആണ് പ്രൊഡക്റ്റ് വാറൻറ്റി വരുന്നത്. 2 ഇയർ ആണ് ഇതിൻ്റെ പ്രൊഡക്റ്റ് വാറൻറ്റി വരുന്നത്. 5 ഇയർ അതിൻ്റെ മോട്ടോറിൻ്റെ വാറൻറ്റിയാണ് വരുന്നത്. ഇങ്ങനെ 2 വാറൻറ്റി വരാൻ കാരണം ഇതിലൊരു സെപ്പറേറ്റ് ഒരു ഇലക്ട്രോണിക്സ് ബോർഡ് ഉണ്ട്. ആ ബോർഡിൻ്റെ വാറൻറ്റി കൂടി അനുസരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വാറൻറ്റി വരാൻ കാരണം. പിന്നെ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് എനർജിയോസ് 32 എന്നൊരു മോഡലിലാണ് ഈ ഫാന് ഇറങ്ങിയിട്ടുള്ളത്. 32 മെൻഷൻ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ടോട്ടൽ വാട്ട്സിനെ ആണെന്നാണ് തോന്നുന്നത്, എന്താ അറിയില്ല. ഇങ്ങനെയാണ് ഈ ഒരു സൈഡിൽ നമുക്ക് മെൻഷൻ ചെയ്തിട്ടായിട്ട് കാണിക്കുന്നത്. ഇനി അടുത്ത നെക്സ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ ഈ സൈഡിൽ കുറച്ച് ഫീച്ചേഴ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പോയിന്റ് കാണുന്നത് റിമോട്ട് കൺട്രോളാണ്, ഓപ്പറേഷൻ റിമോട്ടിലാണ് വർക്ക് ചെയ്യുക. പിന്നെ അതേപോലെ മെമ്മറി ഫംഗ്ഷൻ ഉണ്ട്. മെമ്മറി ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് സ്പീഡിലാണ് ഓഫാക്കി അതേ സ്പീഡിൽ തന്നെ നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യിക്കാം. പിന്നെ അതേപോലെ 6 വാട്ട്സ് ആണ് ഇതിൻ്റെ ഏറ്റവും കുറഞ്ഞ സ്പീഡ് എടുക്കുന്ന വാട്ട്സ് വരുന്നത്. പിന്നെ ടോട്ടൽ വോൾട്ടേജ് എത്രയെന്ന് വെച്ചാൽ 140 to 280 വോൾട്ടേജാണ് കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. ഇത്തരം ലോ വോൾട്ടേജിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് വോൾട്ടേജ് ഇല്ലാത്ത സമയത്തൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യിക്കാം. പിന്നെ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നോർമൽ ഫാനും ഈ BLDC ഫാനും തമ്മിൽ ചെറിയൊരു കമ്പാരിസനാണ് കൊടുക്കുന്നത്.
നോർമൽ ഫാൻ ഏകദേശം 75 വാട്ട്സ് എടുക്കുക, എന്നാൽ ഈ ഒരു ഫാന് 32 വാട്ട്സാണ് എടുക്കുക. പിന്നെ അതേപോലെ രണ്ട് ഫാനുകൾ തമ്മിലുള്ള യൂണിറ്റ് റേറ്റിംഗ് ഒക്കെയാണ് ആ ടേബിളിൽ കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് ഫാനുകൾ തമ്മിൽ നല്ല യൂണിറ്റ് റേറ്റുകളും പിന്നെ അതേപോലെ വാട്ട്സ് റേറ്റിങ്ങുകളൊക്കെ നമുക്ക് ടേബിളിൽ നോക്കിയാൽ മനസ്സിലാക്കാം. നല്ലൊരു ഡിഫറൻസ് കാണുന്നുണ്ട്. പിന്നെ ഈ ഫാനിൻ്റെ കളറാണ് സൂചിപ്പിക്കുന്നത്, വൈറ്റ് കളറാണ് നമ്മളെ ബോക്സിലുള്ളത്. പിന്നെ 5 സ്റ്റാർ റേറ്റിങ്ങിൻ്റെ ഒരു ബാഡ്ജിങ് ഉണ്ട്. 5 സ്റ്റാർ റേറ്റിങ്ങിന് ഏത് ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എടുക്കുകയാണെങ്കിലും 5 സ്റ്റാർ റേറ്റിങ്ങുള്ള ഉപകരണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് ഒരുപാട് കറണ്ട് ബില്ല് ലാഭിക്കാം. ഒരു 3000 രൂപയുടെ അടുത്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെ BLDC ഫാൻ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് ഉള്ളിലുള്ള പാർട്സുകൾ എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് കാണുന്നത് ഫാന് മോട്ടോർ തന്നെയാണ്. സാധാ നോർമൽ ഫാനിൻ്റെ അതേ ഒരു സൈസിൽ തന്നെയാണ് ഈ മോട്ടോർ വന്നിട്ടുള്ളത്. സാധാ ഫാൻ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു കപ്പാസിറ്ററൊക്കെ അതിൻ്റെ പുറത്തുണ്ടാവും. എന്നാൽ ഇതിൽ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ജസ്റ്റ് 2 കണക്ടർ മാത്രമേ ഉള്ളൂ. അതായത് ഒരു ഫേസും ന്യൂട്രലും കണക്ട് ചെയ്യാനുള്ള 2 കേബിൾ മാത്രമേ നമുക്കിത് കണക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് ആർക്കും പെട്ടെന്ന് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഉൾഭാഗത്ത് മെയിനായിട്ട് ഒരു ഇലക്ട്രോണിക്സ് ബോർഡ് വരുന്നുണ്ട്. ആ ബോർഡിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ ഫാന് വർക്ക് ചെയ്യുന്നത്. ഇത് നമ്മൾ 230 വോൾട്ടേജാണ് പുറത്ത് കൊടുക്കുന്നതെങ്കിലും അതിൻ്റെ അകത്തിൻ്റെ ബോർഡിൻ്റെ സഹായത്തോടു കൂടി അത് 18 വോൾട്ട് 24 വോൾട്ടിലായിട്ടാണ് കൺവേർട്ട് ചെയ്തിട്ടാണ് ഈ ഫാന് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഫാനിൻ്റെ പുറം ഭാഗത്ത് തന്നെ 5 സ്റ്റാർ റേറ്റിങ്ങിൻ്റെ സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ ഫാനിൻ്റെ താഴ്ഭാഗത്ത് ഒരു ഡിം ലൈറ്റ് ആയിട്ട് നമുക്ക് റൂമിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിം ലൈറ്റ് ഉണ്ട്. നമുക്ക് ഫാന് വർക്ക് ചെയ്യുമ്പോൾ കാണാം. ഇത്രയും കാര്യങ്ങളാണ് മോട്ടോറിൽ വരുന്നത്. ഇനി നമുക്ക് ബോക്സിൽ എന്താണ് ബാക്കിയുള്ളത് നോക്കാം. അടുത്തായിട്ടൊരു യൂസർ മാനുവൽ ഉണ്ട്. നമുക്ക് എങ്ങനെ ആദ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നൊക്കെയുള്ള ഇൻസ്ട്രക്ഷനാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ റിമോട്ടിൻ്റെ ഫംഗ്ഷന് കാര്യങ്ങൾ എന്തൊക്കെയാണ്, സ്വിച്ചുകൾ ഏതൊക്കെയാണ് എന്നൊക്കെയുള്ള ഫംഗ്ഷനുകളൊക്കെ ആ ഒരു യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് അതിൻ്റെ കനോപ്പിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പ്രീമിയം ക്വാളിറ്റിയുള്ള ഒരു കനോപ്പി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത ഒരു ബോക്സിലുള്ളത് അതിൻ്റെ റിമോട്ടാണ്. ഈ റിമോട്ട് വഴിയാണ് ഈ ഫാന് കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്യുന്നത്. ഓൾറെഡി ഒരു ഓൺ ഓഫ് സ്വിച്ച് മാത്രം നമ്മുടെ സ്വിച്ച് ബോർഡിൽ മതി. സാധാരണ നോർമൽ റെഗുലേറ്റർ ഒന്നും ഈ ഒരു ഫാനിന് ആവശ്യമില്ല. റിമോട്ടിൽ പ്രധാനമായിട്ടും കാണുന്നത് ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. പിന്നെ അതേപോലെ 5 സ്പീഡിൻ്റെ 5 ബട്ടണുകളുണ്ട്. പിന്നെ അതേപോലെ ടൈമർ സിസ്റ്റം ഉണ്ട്. അതായത് നമുക്ക് ഒരു ടൈമിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ ആ ഒരു ടൈം കഴിഞ്ഞാൽ ഫാന് ഓൾറെഡി ഓട്ടോമാറ്റിക് ഓഫ് ആക്കിയിട്ട് അങ്ങനെ ഒരു നല്ലൊരു ഫംഗ്ഷനും ഈ റിമോട്ടിൽ കൊടുത്തിട്ടുണ്ട്. സാധാ റിമോട്ടുകളിലൊക്കെ കണ്ടുവരുന്ന അതേപോലത്തെ 3AA2 ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ റാഡാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള റാഡാണ് ഇതിൽ വരുന്നത്. പിന്നെ അതിൻ്റെ നട്ട് ബോൾട്ടൊക്കെ ഒരു പാക്കിലേക്ക് ആക്കി നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ബോക്സിൽ വന്നിട്ടുള്ളത്. പിന്നെ ഒരു സേഫ്റ്റി ഹൂക്കും കൂടി നമ്മുടെ ബോക്സിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ബോക്സിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മുടെ ഫാൻ ഒന്ന് കറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം, എത്രത്തോളം പെർഫോമൻസ് ഉണ്ട് നമുക്ക് നോക്കി നോക്കാം. അതിന് നമ്മൾ 3 ലീഫും സ്ക്രൂ ലൂസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ 2 വയർ റാഡിൻ്റെ അകത്ത് കൂടി പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ആ പുറത്തേക്ക് ഇട്ട ആ 2 വയർ, അതായത് കണക്ട് ചെയ്യാനുള്ള ഫേസ് ന്യൂട്രൽ ആയിട്ടുള്ള 2 വയറുകൾ നമ്മുടെ ഫാനിൻ്റെ മോട്ടറിൽ കണ്ടിട്ടുള്ള ആ ഒരു 2-വേ കണക്ടറിൽ കണക്ട് ചെയ്തിടുക. അതിനുവേണ്ടി അതിൻ്റെ ആ സ്ക്രൂ ലൂസ് ചെയ്തിട്ട് അതിലേക്ക് കണക്ട് ചെയ്തിടുക. കഴിഞ്ഞ ഒരു BLDC ഫാനിൻ്റെ ഇൻസ്റ്റാളേഷനിൽ തന്നെ കറക്റ്റായിട്ട് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പ് ബൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നത് കൊണ്ട് നമ്മൾ ഇൻസ്റ്റാളേഷൻ ഒഴിവാക്കിയതാണ്. അങ്ങനെ ഫാൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് പവർ കൊടുത്തൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ ഓൺ ചെയ്തപ്പോൾ അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. അതിനോട് കൂടെ തന്നെ അതിൻ്റെ സ്പീഡ് വാരി ചെയ്യുന്നതും കാണാം.
ഫാൻ ചെയ്യുന്നതനുസരിച്ച് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ബീപ്പ് സൗണ്ട് റിമോട്ടിൽ നമ്മൾ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു ബീപ്പ് സൗണ്ടും ഒപ്പം കേൾക്കാവുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പവർഫുൾ സ്പീഡായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സ്പീഡ് 1-ലിടുമ്പോൾ ഇത് മാക്സിമം 3 വാട്ട്സ് മാത്രമേ എടുക്കണുള്ളൂ. പിന്നെ നമ്മൾ സ്പീഡ് എത്രത്തോളം കൂട്ടുന്നുണ്ടോ അതിനനുസരിച്ചുള്ള ചെറിയ വാട്ട്സുകൾ കൂടിയാണ് വരുന്നത്. അങ്ങനെ ലാസ്റ്റ് മാക്സിമം സ്പീഡായ 5-ലിടുമ്പോഴാണ് ഇത് 32 വാട്ട്സ് ആയിട്ട് നമുക്ക് ഫാന് വർക്ക് ചെയ്യാവുന്ന മാക്സിമം വാട്ട്സ് 32 ആയിട്ട് മാറുന്നത്. ഫാനിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഡിം ലൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നൈറ്റ് ടൈമിലൊക്കെ അത്യാവശ്യം നമുക്ക് റൂമിലേക്ക് ആവശ്യമുള്ള ഡിം ലൈറ്റ് ആയിട്ടും ആ സെൻറ്റർ പോയിൻ്റ് ലൈറ്റ് നമ്മൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ ലൈറ്റ് നോക്കിയിട്ട് നമുക്ക് ഫാനിൻ്റെ സ്പീഡ് മനസ്സിലാക്കാം. കാരണം നമ്മൾ റിമോട്ടിൽ ഏത് സ്പീഡാണ് പ്രസ് ചെയ്തത് അത്ര ടൈം ആ സെൻറ്ററിലുള്ള ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് കളിക്കും. അതായത് ഒരു 3ാമത്തെ സ്പീഡാണ് നമ്മൾ റിമോട്ടിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 3 പ്രാവശ്യം ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തിട്ട് പിന്നെ കോൺസ്റ്റൻ്റ് ആയിട്ട് ആ ലൈറ്റ് നിൽക്കും. ഈ ഒരു ലൈറ്റ് നമുക്ക് ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് സെപ്പറേറ്റ് ഓഫ് ചെയ്യാനുള്ള സെറ്റപ്പും കൂടിയും ഈ ഒരു ഫാനിലുണ്ട്. ഇതിൻ്റെ സ്പീഡ് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ഒരു റൂമിൽ ഒരു 2-3 ആളുകൾക്കൊക്കെ കിടക്കാൻ ഒരു 2ാമത്തെ സ്പീഡോ 3ാമത്തെ സ്പീഡൊക്കെ ധാരാളമായിരിക്കും. അത്രയും കംഫർട്ടായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലുള്ള വാട്ട്സ് വെറും 20 വാട്ട്സിൻ്റെ താഴെയുള്ള വാട്ട്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. കൂടുതൽ സമയങ്ങളിൽ വർക്ക് ചെയ്യേണ്ട ഫാനുകൾ നിങ്ങൾ തീർച്ചയായും BLDC ഫാനിലേക്ക് കൺവേർട്ട് ചെയ്യാം. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് കറണ്ട് ബില്ല് സേവ് ചെയ്യാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം, റിമോട്ടുള്ള BLDC ഫാനുകളാണെങ്കിൽ അതിലൊരിക്കലും എക്സ്റ്റേണൽ റെഗുലേറ്റർ കൊടുക്കാൻ പാടില്ല. റെഗുലേറ്ററുള്ള പോയിന്റുകളാണെങ്കിൽ ആ റെഗുലേറ്റർ ഒഴിവാക്കി ഷോർട്ട് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ റെഗുലേറ്റർ 5 എന്ന സ്പീഡിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇടുകയോ ചെയ്യണം. ഈ ഒരു ടെക്നോളജിയെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു ടെക്നിക്കൽ വീഡിയോയുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടാം. ഓക്കെ, ബൈ.